വിഷുവെത്തും മുമ്പേ കണിക്കൊന്നകൾ പൂത്തുലഞ്ഞു. പൊള്ളുന്ന വെയിലിനെ അതിജീവിച്ച് പ്രകൃതിയെ മഞ്ഞപ്പെട്ടണിയിക്കുവാൻ കണിക്കൊന്നകൾ പൂത്തുലഞ്ഞു. വിഷുപക്ഷിയുടെ കുറുകലും പൊന്നിരിക്കുന്ന കൊന്നപ്പൂക്കളും പ്രകൃതിക്ക് സ്വർണ്ണ ചാമരം വീശുന്ന കാഴ്ചവട്ടങ്ങളാണ്. ചൂട് കഠിനമായതോടുകൂടെയാണ് നേരത്തെ തന്നെ മിക്ക കൊന്നകളും പൂവിട്ടു തുടങ്ങിയത്. ആടി ഒളിഞ്ഞു നിൽക്കുന്ന കൊന്നപ്പൂവിന് ചുറ്റും പൂമ്പാറ്റകളും ചെറുവണ്ടുകളും പാറി നടക്കുന്നതും കാണാം. കുംഭമാസ കാറ്റിൽ ഞെട്ടറ്റി വീണ കൊന്നപ്പൂക്കൾ മരത്തിന് ചുറ്റും മഞ്ഞ പരവതാനി വിരിച്ചതും കാണാം. നീലാകാശവും ആടിയിലെന്ന കൊന്നപ്പൂവും മനോഹര കാഴ്ച തന്നെയാണ്. സമൃദ്ധിയുടെ വിഷു ആഘോഷത്തിന് കണിക്കൊന്നകൾ അവിഭാജ്യ ഘടകമാണ്. വിപണിയിൽ പ്ലാസ്റ്റിക് കൊന്നപ്പൂക്കളും ഇപ്പോൾ സുലഭമാണ്. എന്നാൽ കൊടും ചൂടിൽ കണ്ണിന് കുളിർക്കാഴ്ചയായി തൂങ്ങിയാടുന്ന കണിക്കൊന്ന ഗൃഹാതുരത്വം നൽകുന്ന ഓർമ്മകളാണ്. അന്തരീക്ഷ ഊഷ്മാവ് വർദ്ധിക്കുന്നതനുസരിച്ചാണ് കണിക്കൊന്നകൾ പൂക്കുന്നത്. എന്നാൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ചൂട് വർദ്ധിച്ചതിനാൽ കണിക്കൊന്നകൾ വളരെ നേരത്തെ തന്നെ ഇത്തവണ പൂത്തു നിൽക്കുന്ന കാഴ്ചയാണ് ദൃശ്യമാകുന്നത്. ഇടയ്ക്കിടെ പെയ്യുന്ന വേനൽ മഴ പൂക്കൾ കൊഴിയാൻ ഇടയാക്കുന്നുണ്ട്.